തൃശൂരിലെ കോറുക്കഞ്ചേരിയിൽ നിന്നുള്ള ഒരു ദക്ഷിണേന്ത്യൻ നടിയും മോഡലുമാണ് സാനിയ ബാബു. മലയാളം, തമിഴ് സിനിമകളിലും സീരിയൽ വ്യവസായത്തിലും പ്രവർത്തിക്കുന്നു. 2005 ഏപ്രിൽ 1 തൃശൂരിലെ കോറുക്കഞ്ചേരിയിൽ ജനിച്ച അവർ കുടുംബം ക്രിസ്ത്യൻ മതം പിന്തുടരുന്നു. അച്ഛൻ ബാബു പോൾ ഒരു ബിസിനസ്സുകാരനാണ്. അമ്മ മിനി ബാബു ഒരു സ്കൂൾ അധ്യാപികയാണ്. അവർക്ക് ഒരു മൂത്ത സഹോദരനുണ്ട്. തൃശൂരിലെ സെന്റ് ജോസഫ്സ് മോഡൽ പബ്ലിക് സ്കൂളിൽ 10ാം ക്ലാസ് പൂർത്തിയാക്കിയ സാനിയ 2019-ൽ ഭഗത് മാനുവലും സാഹിത്യ സന്തോഷും അഭിനയിച്ച നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന മലയാള ചിത്രത്തിലൂടെയാണ് സാനിയ അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. റീൽ എന്ന തമിഴ് ചിത്രത്തിലും സാനിയ അഭിനയിച്ചു. കാണക്കുയിൽ, ഇളയവൾ ഗായത്രി, ഒറ്റച്ചിലമ്പ്, സീത എന്നീ മലയാള ടെലിവിഷൻ സീരിയലുകളിൽ അവർ അഭിനയിച്ചു. 2019-ൽ പുറത്തിറങ്ങിയ ഗാനഗന്ധർവൻ എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചതിലൂടെയാണ് സാനിയ കൂടുതൽ പ്രശസ്തയായത്. അഭിനയത്തിനു പുറമെ സാനിയക്ക് സ്പോർട്സ് ബൈക്കുകൾ, പ്രത്യേകിച്ച് KTM, ഡ്യൂക്ക് എന്നിവയിൽ വളരെയധികം താൽപ്പര്യമുണ്ട്. ഇൻസ്റ്റാഗ്രാം റീല വീഡിയോസ് നിർമ്മിച്ച് അവൾ ഒഴിവു സമയം സെറ്റുകളിൽ ചെലവഴിക്കുന്നു. തന്റെ അമ്മയാണ് തന്റെ പിന്തുണ നൽകുന്നതെന്നും മുത്തശ്ശിയാണ് തന്റെ ഏറ്റവും വലിയ വിമർശകയെന്നും സാനിയ സമ്മതിക്കുന്നു. തൃശൂരിലെ കോറുക്കഞ്ചേരിയിൽ നിന്നുള്ള ഒരു ദക്ഷിണേന്ത്യൻ നടിയും മോഡലുമാണ് സാനിയ ബാബു. മലയാളം, തമിഴ് സിനിമകളിലും സീരിയൽ വ്യവസായത്തിലും പ്രവർത്തിക്കുന്നു. 2005 ഏപ്രിൽ 1 തൃശൂരിലെ കോറുക്കഞ്ചേരിയിൽ ജനിച്ച അവർ കുടുംബം ക്രിസ്ത്യൻ മതം പിന്തുടരുന്നു. അച്ഛൻ ബാബു പോൾ ഒരു ബിസിനസ്സുകാരനാണ്. അമ്മ മിനി ബാബു ഒരു സ്കൂൾ അധ്യാപികയാണ്. അവർക്ക് ഒരു മൂത്ത സഹോദരനുണ്ട്. തൃശൂരിലെ സെന്റ് ജോസഫ്സ് മോഡൽ പബ്ലിക് സ്കൂളിൽ 10ാം ക്ലാസ് പൂർത്തിയാക്കിയ സാനിയ 2019-ൽ ഭഗത് മാനുവലും സാഹിത്യ സന്തോഷും അഭിനയിച്ച നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന മലയാള ചിത്രത്തിലൂടെയാണ് സാനിയ അഭിനയരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. റീൽ എന്ന തമിഴ് ചിത്രത്തിലും സാനിയ അഭിനയിച്ചു. കാണക്കുയിൽ, ഇളയവൾ ഗായത്രി, ഒറ്റച്ചിലമ്പ്, സീത എന്നീ മലയാള ടെലിവിഷൻ സീരിയലുകളിൽ അവർ അഭിനയിച്ചു. 2019-ൽ പുറത്തിറങ്ങിയ ഗാനഗന്ധർവൻ എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചതിലൂടെയാണ് സാനിയ കൂടുതൽ പ്രശസ്തയായത്. അഭിനയത്തിനു പുറമെ സാനിയക്ക് സ്പോർട്സ് ബൈക്കുകൾ, പ്രത്യേകിച്ച് KTM, ഡ്യൂക്ക് എന്നിവയിൽ വളരെയധികം താൽപ്പര്യം